രാവിലെ ഒരു ചായയൊക്കെ കുടിച്ച് മാംഗ്ലൂർ എവിടെ പോകാന്നുള്ള ഒരു ആലോചനയിലായിരുന്നു. മാംഗ്ലൂർ അധികം കഫേസ് തന്നെയാണ്. ഇവിടെ നമുക്ക് പ്രകൃതി രമണീയമായ സ്ഥലങ്ങളൊന്നും അധികമില്ല. അപ്പോൾ ഇൻസ്റ്റഗ്രാമിൽ ഇങ്ങനെ തോണ്ടിക്കൊണ്ടിരുന്നപ്പോഴാണ് പെട്ടെന്ന് ആഡയാർ ഫോൾസ് കണ്ടത്. ആഡയാർ ഫോൾസിനെ കുറിച്ച് ചോദിച്ചപ്പോൾ ഇവിടെ അധികം ആർക്കും ആഡയാർ ഫോൾസിനെ കുറിച്ച് അറിയില്ല. മഴക്കാലത്ത് മാത്രം സജീവമാകുന്ന ഒരു വാട്ടർഫോൾ ആണെന്നാണ് അധികം പേരും പറഞ്ഞത്. അങ്ങനെ നമ്മൾ ഗൂഗിൾ മാപ്പൊക്കെ ഇട്ട് നേരെ ആഡയാർ ഫോൾസിലേക്ക് വച്ച് പിടിച്ചു. സ്ട്രേറ്റ് ആയ നാഷണൽ ഹൈവേ കൂടി ജസ്റ്റ് ലെഫ്റ്റ് തിരിഞ്ഞപ്പോൾ ദേ ഹെയർപിൻ ബെൻഡോട് ബെൻഡ്. ഹെയർപിൻ ബെൻഡൊക്കെ കയറി നമ്മൾ മുന്നോട്ട് പോയിക്കൊണ്ടിരുന്നപ്പോൾ സൈഡിലോട്ട് നോക്കിയപ്പോൾ ദാ നേത്രാവതിയുടെ അതിമനോഹരമായ കാഴ്ച. നേത്രാവതി അങ്ങനെ കലങ്ങിക്കിടക്കുകയാണ്. മഴക്കാലമല്ലേ, ഹെയർപിൻ ബെൻഡിലൂടെ വണ്ടികളെല്ലാം കയറി വരുന്നുണ്ട്. അങ്ങനെ നമ്മൾ കുറച്ച് മുന്നോട്ട് പോയി. പക്ഷേ ഗൂഗിൾ മാപ്പ് എവിടെയോ കട്ടായി പോയി. അപ്പോൾ അവിടെ കടയിൽ നിന്നൊരു ചേട്ടനോട് നമ്മൾ വളരെ കഷ്ടപ്പെട്ട് ഹിന്ദിയിൽ ചോദിച്ചു, ചേട്ടാ അഡയാർ ഫോൾസ് കഹാ ഹേ? അപ്പോൾ പുള്ളി പച്ച മലയാളത്തിൽ ഇങ്ങോട്ട് പറഞ്ഞു, നിങ്ങളുടെ വഴി തെറ്റിപ്പോയി, കുറച്ച് ബാക്കിലോട്ട് പോയി വെച്ചാൽ ഒരു മണ്ണിട്ട വഴി കാണാം, അവിടെ വാഹനങ്ങളെല്ലാം പാർക്ക് ചെയ്തിട്ടുണ്ട്, അവിടെ നേരെ വച്ച് പിടിച്ച ആഡയാർ ഫോൾസിലേക്ക് എത്താമെന്ന്. എവിടെ ചെന്നാലും ഒരു മലയാളിയെ കാണാമെന്ന് പറയുന്നത് എത്ര ശരിയാണല്ലേ ഗൈസ്. അപ്പോൾ ഇത് വ്യൂ പോയിന്റ് ആണ്. നമ്മൾ മോർണിംഗിൽ തന്നെ വന്നു. ദൂരെ കാണുന്നതുണ്ടോ, അതാണ് നാഷണൽ ഹൈവേ. നമ്മുടെ നാട്ടിലേക്ക് പോകുന്നതാണ് കേട്ടോ നാഷണൽ ഹൈവേ. ലെഫ്റ്റിലേക്ക് പോയി കഴിഞ്ഞാൽ കൊല്ലൂർ, ഗോവ, മുംബൈ അങ്ങനെ പോകും. റൈറ്റിലേക്ക് പോയി കഴിഞ്ഞാൽ നമ്മുടെ നാട്ടിലേക്ക് വരും. നേത്രാവതി റിവർ മഴ കാരണം കലങ്ങി മറിഞ്ഞ് ഒഴുകിക്കൊണ്ടിരിക്കുന്നു. അതിൻ്റെ പാലം കണ്ടോ, ദൂരെ കാണാം, പാലം കാണാം. നേത്രാവതി ബ്രിഡ്ജ് ക്രോസ് ചെയ്ത് പോകുന്നത്. ഗൈസ്, അപ്പോൾ നമ്മൾ കുറച്ച് ബോയ്സ് ടീം വന്നായിരുന്നു. അവരുടെ അടുത്ത് ചോദിച്ചു വാട്ടർഫോൾ ഇത് എവിടെയാണെന്നുള്ളത്. കാരണം നമ്മൾ ഇവിടെ നിന്ന് നോക്കിയിട്ട് സംഭവം വാട്ടർഫോൾ ഒന്നും ഇവരുടെ കാണുന്നില്ല. അപ്പോൾ അവർ പറഞ്ഞു ജസ്റ്റ് ഒരു 1 കിലോമീറ്റർ ആ ഡയറക്ഷൻ അവർ കാണിച്ച ടവർ നിൽക്കുന്ന ഡയറക്ഷൻ. അതിലേക്ക് നമ്മൾ ഈ വഴിയല്ല ജസ്റ്റ് ഇതിലേക്കൂടെ അങ്ങനെ നടന്നു പോയി കഴിഞ്ഞാൽ നമുക്ക് വാട്ടർഫോൾ ചെല്ലാന്നാണ് പറഞ്ഞത്. അപ്പോൾ നമ്മളൊരു ഓഫ് റോഡ് ട്രക്കിംഗ് അങ്ങോട്ട് സ്റ്റാർട്ട് ചെയ്യണം. വാ, ട്രക്കിംഗ് ആണെന്നൊക്കെ പറഞ്ഞ് ചേട്ടൻ മുന്നോട്ട് പോയിട്ടുണ്ട്. രാവിലെ എഴുന്നേൽക്കുന്നു, കാറിൽ കയറുന്നു, കാർ വാട്ടർഫോളിൻ്റെ മുന്നിൽ കൊണ്ട് നിർത്തുന്നു, നമ്മൾ ഇറങ്ങുന്നു, വാട്ടർഫോളിൻ്റെ വീഡിയോ എടുക്കുന്നു, തിരിച്ചു പോരുന്നു. അങ്ങനെയൊക്കെ വിചാരിച്ചിട്ടാണ് രാവിലെ ചാടി ഇറങ്ങി പോകുന്നത്. ഇവിടെ വന്നപ്പോഴത്തെ ട്രക്കിംഗ് ഒരു ഗ്രിപ്പുള്ള ഷൂ പോലും എടുത്തിട്ടില്ല. എന്താവുമെന്ന് അറിയത്തില്ല. എന്തായാലും മുന്നോട്ട് വച്ച കാൽ പിൻപോട്ടില്ല എന്ന് ഉറച്ച് പ്രഖ്യാപിച്ചുകൊണ്ട് നമ്മൾ മുന്നോട്ട് പോവാണ്. എന്താവോ എന്തോ. മൊത്തം വെട്ടുകല്ലാണ്. സഞ്ചാരികളുടെ ബാഹുല്യം കാരണം ഇവിടെ കർണാടക ചെറിയ ഷോപ്പൊക്കെ ഇട്ടുണ്ട്. പെപ്സി വാട്ടറൊക്കെ കിട്ടും. അങ്ങനെ നമ്മൾ കാടിൻ്റെ ഉള്ളിലോട്ട് കയറി പോവാണ്. ആൾക്കാർ നടന്ന് ഉണ്ടാക്കിയ ഒരു വഴിയാണ് കേട്ടോ. അവിടെ ചെന്ന് നിന്ന് മുന്നോട്ട് വഴി അറിയില്ല എന്ന് തോന്നുന്നു. എന്തായാലും നമുക്ക് പുറകെ അങ്ങ് പോവാം. ഗൈസ്, അപ്പോൾ നമ്മൾ ഈ കാടിൻ്റെ ഉള്ളിൽ കൂടെയൊക്കെ ആട്ടോ കയറി വരുന്നത്. ഇതുകൊണ്ട് ഇവിടെ വന്നു കഴിഞ്ഞപ്പോൾ നമുക്ക് ഇനി മുന്നോട്ട് എങ്ങോട്ട് പോകേണ്ടതെന്നൊരു ഡൗട്ടായി. അപ്പോൾ അതേ ചെറിയൊരു വഴി കണ്ടു. അപ്പോൾ നമുക്ക് അതിലേ അങ്ങ് പോവാം ഇനി. അപ്പോൾ നമ്മൾ കാട് കഴിഞ്ഞ് കുറച്ച് ഓപ്പൺ സ്പേസായി. കംപ്ലീറ്റ് വെട്ടുകല്ലാണ് കേട്ടോ. നമ്മൾ ഇത് കയറി, എനിക്ക് തോന്നുന്നു ഇത് കയറി നമ്മളപ്പുറം ചെന്ന് കഴിഞ്ഞാൽ വാട്ടർഫോൾസിലേക്ക് നേരെ എത്തിയെന്ന് തോന്നുന്നു. അപ്പോൾ നമ്മൾ ഓൾമോസ്റ്റ് പ്ലെയിൻ ആയിട്ടുള്ള പ്ലേസിലേക്ക് എത്തി. കുറച്ച് ടൂറിസ്റ്റുകളൊക്കെ ഉണ്ട്. ഉണ്ടോ, ഒരു പ്ലെയിൻ ഏരിയയിലേക്ക് എത്തിയിട്ടുണ്ട് ഇപ്പോൾ നമ്മൾ. അങ്ങനെ നടന്നു നമ്മൾ ഏകദേശം വാട്ടർഫോളിനോട് അടുത്തെത്താറായി. കമ്പിവേലി കെട്ടി അതിർത്തിയൊക്കെ തിരിച്ചിട്ടുണ്ട്. ഇതൊരു സ്വകാര്യ വ്യക്തിയുടെ ഭൂമിയാണെന്നാണ് അവിടെ കണ്ടവരൊക്കെ പറഞ്ഞത്. അങ്ങനെ നമ്മൾ ഈ കാടിൻ്റെ ഉള്ളോട്ടങ്ങ് കയറുകയാണ്. കുറച്ചുകൂടെ ദൂരം പോകുമ്പോഴത്തേക്കും വാട്ടർഫോൾ കാണാം. പോയിട്ട് വന്നവരെല്ലാം പറഞ്ഞു ജസ്റ്റ് അങ്ങ് നടന്നാൽ മതി എന്നിട്ടോ. ഇവിടെ നമ്മുടെ 220 kV ലൈൻ പോകുന്നുണ്ട്. അവിടെ എഴുതി വെച്ചിട്ടുണ്ട് പ്രൈവറ്റ് പ്രോപ്പർട്ടി എന്ന് പറഞ്ഞ് എഴുതി വെച്ചിട്ടുണ്ട്. വലിയ കാടായിരുന്നു. ആരോ ഇവിടെ കാടിൻ്റെ സൈഡുകളെല്ലാം ഒന്ന് വെട്ടി തെളിച്ചിട്ടുണ്ട്, ജസ്റ്റ് ആൾക്കാർക്ക് പോകാൻ പാകത്തിന്. വാട്ടർഫോളിൻ്റെ സൗണ്ട് നമ്മൾ കേട്ടു തുടങ്ങി. ഹമ്മിങ് സൗണ്ട് ഇവിടം വരെ കേൾക്കാം. ജസ്റ്റ് കാട്ടിലൂടെ നമ്മളങ്ങനെ ഇറങ്ങി ചെല്ലുകയാണ്. ഗൈസ്, അപ്പോൾ നമ്മൾ ഓൾമോസ്റ്റ് എത്തി നമ്മുടെ ഈ ഹിഡൻ ട്രഷറിലേക്ക്.
കുറച്ച് ദൂരം അവിടെ നോക്കിയാൽ അറിയുപോലും ഇല്ല കേട്ടോ ഇവിടെ ഇങ്ങനെ ഒരു വാട്ടർഫോൾ ഉണ്ടെന്നുള്ള. പിന്നെ എടുത്തു പറയേണ്ട കാര്യം, ഇത് മൺസൂൺ ടൈമിൽ മാത്രം ലൈവ് ആകുന്ന ഒരു വാട്ടർഫോൾ ആണ്. സമ്മർ ടൈമിൽ വന്നു കഴിഞ്ഞാൽ ഇവിടെ ജസ്റ്റ് വെറുതെ കാട് മാത്രമേ കാണാൻ പറ്റുള്ളൂ. മൺസൂൺ ടൈമിൽ വന്നാൽ മാത്രമാണ് ഈ വാട്ടർഫോൾസ് ഒന്ന് കാണാൻ പറ്റുക. അപ്പോൾ നമ്മൾ ഓൾമോസ്റ്റ് നമ്മുടെ ഡെസ്റ്റിനേഷൻ എത്തിക്കഴിഞ്ഞു. ചെറിയൊരു വാട്ടർഫോൾ ആണെന്നാണ് കേട്ടോ ഞാൻ കരുതിയത്, പക്ഷെ അത്യാവശ്യം നല്ലൊരു വാട്ടർഫോൾ ആണ്. മൺസൂൺ ടൈമിൽ മാത്രമാണ് കേട്ടോ ഇതിങ്ങനെ നമുക്ക് കാണാൻ പറ്റുള്ളൂ. അപ്പോൾ വാട്ടർഫോൾ കണ്ടിട്ട് കുറേ പേരൊക്കെ തിരിച്ചു വരുന്നുണ്ട്. നമുക്ക് എല്ലാവർക്കും കൂടി അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കാനുള്ള സ്പേസ് ഇല്ല, നമ്മൾ താഴെ വീഴും. അതുകൊണ്ട് കുറച്ച് നേരം വെയിറ്റ് ചെയ്ത് ഓരോരുത്തർ പോകണനുസരിച്ച് അഡ്ജസ്റ്റ് ചെയ്ത് നമുക്ക് താഴോട്ടിറങ്ങാം. മരമൊക്കെ വീണ് കിടപ്പുണ്ട്, അപ്പോൾ സൂക്ഷിച്ച് വരിക. പിന്നെ ഷൂ ഒക്കെ നല്ല ഗ്രിപ്പുള്ള ഷൂ ഒക്കെ ഇട്ടുകൊണ്ട് വന്നു കേട്ടോ, ഇല്ലെങ്കിൽ എന്നെപ്പോലെ ഇച്ചിരി കഷ്ടപ്പെടും താഴോട്ടിറങ്ങാനായിട്ട്. അങ്ങനെ ആഡിയാർ ഫോൾസിൻ്റെ വനതയും സുന്ദരതയും എല്ലാം ആസ്വദിച്ച് നമ്മൾ തിരിച്ചു പോവാണ്. രാവിലെ ബ്രേക്ക്ഫാസ്റ്റ് ഒന്നും കഴിക്കാതെയാണ് പോകുന്നത്, നല്ലതായിട്ട് വിശക്കുന്നുണ്ട്. അപ്പോൾ ഇനി ചെന്നിട്ട് വേണം ബ്രേക്ക്ഫാസ്റ്റ് ഒക്കെ കഴിക്കാനായിട്ട്. അപ്പോൾ കുറച്ച് സമയം ഇവിടെ സ്പെൻഡ് ചെയ്യണം എന്നുള്ളവർ കുറച്ച് ബ്രേക്ക്ഫാസ്റ്റ് ഒക്കെ എടുത്ത് പോകുന്നു. ഇവിടെ ഇരുന്ന് നൈസായിട്ട് നമുക്ക് കഴിച്ചിട്ട് തിരിച്ചു പോകാം. മാംഗ്ലൂർ വെറുതെ ഇരിക്കുന്ന വിദ്യാർത്ഥികളും മാംഗ്ലൂരുള്ള മാംഗ്ലൂരിയൻസും അടയാറിനെ കുറിച്ച് അറിയാത്തവരും എല്ലാവരും മൺസൂൺ തീരുന്നതിന് മുന്നേ ഇങ്ങ് പോകുന്നുള്ളൂ. നല്ല അടിപൊളി വൈബാണ് കേട്ടോ. വരാതിരിക്കരുത്, നിങ്ങൾക്ക് അതൊരു നഷ്ടമാവും. ഇനി അടുത്ത മൺസൂൺ വരണം ഇത് കാണണമെങ്കിൽ. ഗൈസ്, അപ്പോൾ നമ്മൾ അടയാർ വാട്ടർഫോൾ കണ്ടു. ഏകദേശം ഒരു 1 കിലോമീറ്റർ നമ്മൾ ചെറിയ ട്രെക്കിംഗ് ചെയ്തു കേട്ടോ. ഭയങ്കര ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ട്രെക്കിംഗ് ആയിരുന്നു ശരിക്കും. നമ്മൾ ആ ഫുൾ ആ കാട് കയറി ഇറങ്ങി ആ ലാസ്റ്റ് അപ്രോച്ച് ചെയ്യുന്നത് വരെ റിയലി വണ്ടർഫുൾ. നല്ല ആംബിയൻസ് ഉണ്ട്.
ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഇത് നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള പ്ലേസ് ആണ്. എല്ലാവർക്കും വന്ന് കാണാം, വിത്ത് ഫാമിലി വന്ന് കാണാം, പേടിക്കേണ്ട ആവശ്യങ്ങളൊന്നുമില്ല. ഇപ്പോൾ ഇഷ്ടംപോലെ, ഇന്നിപ്പോൾ സൺഡേ, ഇഷ്ടംപോലെ കോളേജ് ബോയ്സ് ആൻഡ് ഗേൾസ് ഫാമിലീസ് എല്ലാം അവിടെ ഉണ്ട്. നമ്മൾ അവിടെ നിന്ന് തിരിച്ചു പോന്നു. അപ്പോൾ അടുത്തൊരു വീണ്ടും ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള വീഡിയോ ആയിട്ട് കാണുന്നത് വരെ ബൈ ബൈ.